ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. കിച്ചൺ റെസിപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കി കാണിക്കുന്ന ഒരു ചിക്കൻ കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് വേവിച്ചെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇനി ഇത് നമുക്കൊരു ചോപ്പറിലിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ ബാക്കി ചേരുവകൾ എന്തെല്ലാമാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ സവോളയും 3-4 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 കഷ്ണം വെളുത്തുള്ളിയും ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഒരു ചോപ്പറിനകത്തിട്ട് ചോപ്പ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 4 ഇടത്തരം ഉരുളക്കിഴങ്ങ് വേവിച്ചതാണ്. ഇത് നമുക്ക് ഉടച്ചെടുക്കണം. ഇപ്പം ഞാൻ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉടച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കനും ഞാൻ ചോപ്പറിലിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാനൊന്ന് ചൂടായി വരുന്ന സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ചൂടായി വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചച്ചവയൊന്ന് മാറി വന്നാൽ മതി. ഗോൾഡൻ ബ്രൗൺ ഒന്നും ആയി വരണ്ട. അതുവരെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. മസാലയായിട്ട് നന്നായിട്ട് മിക്സായി വരുമ്പം ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ട്. ആ ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉടച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കണം. ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇളക്കി യോജിപ്പിച്ച് ചിക്കനുമായിട്ട് നന്നായിട്ട് മിക്സായി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മല്ലിയില അരിഞ്ഞിട്ട് കൊടുക്കാം. മല്ലിയില അരിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞ് അതും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റി കൊടുക്കാം. ഇനി ഇത് തണുത്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ കട്ട്ലേറ്റിൻ്റെ കൂട്ട് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് ബോളുകളാക്കി എടുത്തതിന് ശേഷം കൈയുടെ വെള്ളയിൽ വെച്ച് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കിയെടുക്കാം. ഇതേപോലെ നമുക്ക് മുഴുവനായിട്ടും ഇതെല്ലാം ചെയ്തെടുക്കണം. ഇപ്പം ഞാനിതെല്ലാം മുഴുവനായിട്ട് ഇതേ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മുട്ട എടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം അതിനകത്ത് മുക്കി ബ്രെഡിൻ്റെ പൊടിയിലിട്ട് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാം. ഈ ബ്രെഡിൻ്റെ പൊടി ഒരു 3 സ്ലൈസ് ബ്രെഡ് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തതാണ്. അതിനകത്തിട്ട് നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ മൊത്തവും ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കണം. ഇപ്പം ഞാൻ നമ്മുടെ കട്ട്ലേറ്റ് മുഴുവനായിട്ട് ഇതേ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി കട്ട്ലേറ്റ് ഓരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതീയിൽ വെച്ച് നമുക്കിത് ഒരു വശം ചെറുതായിട്ട് മൂത്ത് വരുന്ന സമയത്ത് മറുവശവും കൂടെ മറിച്ചിട്ട് കൊടുത്ത് 2 വശവും ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റി ബാക്കിയും കൂടെ ഉള്ളതും കൂടെ ഇട്ട് കൊടുക്കണം. ഇപ്പം നമ്മൾ ഒരു വശം നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ മറുവശം മറിച്ചിട്ട് കൊടുത്ത് കോരിയെടുക്കുവാണ്. ഈ രീതിയിൽ വേണം നമ്മുടെ കട്ട്ലേറ്റിന് ഇരിക്കാനായിട്ട്. ഇപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള കട്ട്ലേറ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്സ് കൂടിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുപോലുള്ള റെസിപ്പികളുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും താങ്ക് യു.